പടം ഫ്ലോപ്പാണെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് കളക്ഷൻ ഉണ്ടോ? സിനിമയുടെ കഥയുടെ സ്പോയിലർ പ്രചരിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ചെയ്യുന്ന ഒരു റിവ്യൂ ചെയ്യുന്ന ഒരാളും ചെയ്യാറില്ല. സിനിമയും വർക്കായില്ല, ഡയലോഗും വർക്കാണല്ല, കഷ്ടമാണ്. തോന്നുക, അപ്പൊ നമ്മുടെ പണി മൂവി ഇറങ്ങിയിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ടിട്ട് ഇപ്പോ ഒരു റിവ്യൂവർ ആയിട്ടുള്ള ആദർശ് എന്ന് പറയുന്ന പൊളിറ്റിക്കൽ സയൻസ് വിദ്യാർത്ഥി കൂടിയായിട്ടുള്ള ഒരാള് FB ഒരു പോസ്റ്റ് ഇട്ടു കഴിഞ്ഞ ദിവസം. അതായത് ഈ ഒരു മൂവിയിലെ കുറച്ച് കാര്യങ്ങളെ പറ്റിയിട്ടാണ്. ആ പോസ്റ്റ് ഞാനിവിടെ കൊടുക്കാം. അതിൻ്റെ അകത്ത് ഈ മൂവിയിലെ എപ്പിസോഡ്സും കാര്യങ്ങളും ഒക്കെ ഭയങ്കരമായിട്ട് മോശം രീതിയിലാണ് എടുത്തേക്കുന്നത്. അതായത് അത് ഇങ്ങനെയല്ല എടുക്കേണ്ടതെന്ന് പറഞ്ഞിട്ട് അതിനെ വിമർശിച്ചുകൊണ്ടാണ് ആൾ എത്തിയേക്കുന്നത്. അപ്പോൾ അതിന് പിന്നാലെ നമ്മുടെ ജോജു ജോർജ് ഈ ഒരു വ്യക്തിനെ വിളിക്കുകയും അതിന് കോൾ റെക്കോർഡും കാര്യങ്ങളൊക്കെ ഇപ്പോൾ പുറത്ത് ആ വ്യക്തി തന്നെ FB പേജിൽ കുറച്ച് മുമ്പ് ഇട്ടിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ആ ഒരു കോൾ റെക്കോർഡ് ആദ്യം കേട്ട് നോക്കാം, എന്നിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാം. കാരണം ജോജു ജോർജിനെ പോലെ ഒരാൾ ഇങ്ങനെ വിളിച്ചിട്ട് സംസാരിക്കും നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല. ആ ഒരു സിറ്റുവേഷനിലാണ് പെട്ടെന്ന് നമ്മളെ ഞെട്ടിച്ചുകൊണ്ട് നമുക്ക് ഓർമ്മയുണ്ട് പണ്ട് ഉണ്ണി മുകുന്ദൻ ഇങ്ങനെ ചെയ്തത്, നമ്മുടെ സീക്രട്ട് ഏജന്റിനെ വിളിച്ചത്. അതുപോലെയാണ് ഇപ്പം ജോജു ജോർജ് ഈ ഒരു റിവ്യൂറെ വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു എന്നാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ആ കോൾ റെക്കോർഡ് ഈ ഒരു വ്യക്തി തന്നെയാണ് പബ്ലിഷ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്കതൊന്ന് കേട്ടു നോക്കാം. ഞാൻ എല്ലാ സിനിമകളും കാണുന്നതാണ്, സിനിമകളെല്ലാം തിയേറ്ററിൽ നിന്ന് കണ്ടു. നിന്നെ കാണിക്കണ്ട, എല്ലാ സിനിമയും കാണിക്കണ്ട്. നീ ഒന്ന് പറഞ്ഞോട്ടെ, എനിക്കൊന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞു തന്നെ. അല്ല, ഞാൻ ആ സിനിമ കണ്ടിട്ടുള്ള എന്റെ അഭിപ്രായമാണ് ഞാൻ ഇട്ടത്. ഞാൻ കാശ് കൊടുത്ത സിനിമ കണ്ട ആളാണ്, അപ്പൊ എനിക്ക് എന്റെ അഭിപ്രായം പറയാനുള്ള അവകാശമുണ്ട്. അതാണ് ചെയ്തത്. പിന്നെ തീർച്ചയായും നീ പറയണം, നീ പറയണം, നീ തീർച്ചയായും പറയണം. നിനക്ക് ധൈര്യം ഉണ്ടോ എന്താ നേരെ മുന്നിൽ വരാൻ? എന്തിനാ പേടിക്കുന്നേ? ഉണ്ടോ എന്തിനാ പേടിക്കണ്ട? അപ്പൊ ശരി. അല്ല, താങ്കൾ ഞാൻ അഡ്രസ് പറഞ്ഞു തന്നല്ലോ, വന്ന് കണ്ടോളൂ. എനിക്കൊരു പേടിയില്ല, ഞാൻ ഈ രാജ്യത്തല്ലേ ജീവിക്കുന്നത്, ഞാൻ ഒരു പൊളിറ്റിക്കൽ സയൻസ് വിദ്യാർത്ഥിയാണ്. നിന്റെ അഭിപ്രായം വളരെ കൃത്യമായിട്ട് വളരെ നിന്റെ അറിവിൽ നീ എഴുതിയിട്ടിരിക്കുന്ന കാര്യത്തിൽ നീ എന്നെ പേടിക്കണേ? ഒട്ടും. അല്ല, ഇങ്ങനല്ല ഒരു സിനിമ എടുക്കേണ്ടതെന്ന് മാത്രമാണ് പറഞ്ഞത്. ഒരു സിനിമയിൽ റേപ്പ് പോലുള്ള കാര്യങ്ങൾ ഇങ്ങനെയല്ല പോർട്രേ ചെയ്യേണ്ടത്. അത് നീ ഒന്ന് പഠിപ്പിച്ചാണ് അവിടെ എനിക്ക്. ആ തീർച്ചയായിട്ടും, ഞാൻ വരാം നിന്റെ അടുത്ത്. തീർച്ചയായിട്ടും. നാളെ ഞാൻ ഒന്ന് പാലക്കാടേക്ക് പോകുന്നുണ്ട്. അങ്ങോട്ടേക്ക് വരുന്നുണ്ടോ അതോ അല്ലെങ്കിൽ വേറെ ദിവസം എവിടാന്ന് വെച്ചാൽ പറഞ്ഞത്? ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും. എല്ലാ ദിവസവും എന്തിനാ? വേറെ പണിയൊന്നുമില്ലേ? ഇത് വളരെ മോശമാണ് ജോജു ജോർജ്. എനിക്ക് നിങ്ങളോട് കുറച്ച് റെസ്പെക്ട് ഉണ്ടായിരുന്നു, ഇത് പക്ഷെ വളരെ മോശമാണ്. ഇങ്ങനെ ഒരാളെ കുറിച്ച് ഭീഷണിപ്പെടുത്തിട്ടല്ല ഒരു ഒരു ക്രിറ്റിസിസത്തെ ഇങ്ങനെയല്ല ഫേസ് ചെയ്യണം. നിങ്ങളൊരു ആർട്ടിസ്റ്റ് ആണ്, അത് ആദ്യം മനസ്സിലാക്കും. സത്യമായിട്ടും എനിക്ക് അതായത് നീ പറഞ്ഞ വാക്കുകളിൽ ഭയങ്കര അർത്ഥമുണ്ട്. അതില് എനിക്ക് പഠിക്കണം, സത്യമായിട്ടും പഠിക്കണം. അത് നിന്റെ അടുത്ത് നേരിട്ട് വന്നിരുന്ന് പഠിക്കണം. അത് തീർച്ചയായിട്ടും, കാരണം അത് 10-20 കോടി രൂപ ചെലവാക്കിയ പഠനം നീ എഴുതി വാട്സ്ആപ്പ് ഗ്രൂപ്പുകളിൽ പ്രചരിപ്പിച്ച കാര്യം ഭയങ്കര. ഒരു വാട്സ്ആപ്പ് ഗ്രൂപ്പിലും പ്രചരിപ്പിച്ചിട്ടില്ല. ഞാൻ സിനിമ മൂവി റിവ്യൂസ് ഇടുന്ന ഗ്രൂപ്പുകൾ ഫേസ്ബുക്ക് ഗ്രൂപ്പുകളാണ് ഇട്ടിട്ടുള്ളത്, സിനിമ മൂവി ഗ്രൂപ്പുകളാണ്. അതിനകത്ത് ഒരുപാട് പേര് സിനിമകളെ പറ്റി പല അഭിപ്രായങ്ങൾ ഇടുന്ന ഗ്രൂപ്പുകളാണ്. നിങ്ങളുടെ സിനിമകളെ പറ്റി പോസിറ്റീവ് ആയിട്ടുള്ള കമന്റ്സ് പലരും അതിനകത്ത് ഇടാറുമുണ്ട്. ഇത് ആ ഒരു പുതിയ ഗ്രൂപ്പ് ഒന്നുമല്ല, ഇതിനു വേണ്ടി ഉണ്ടാക്കിയ ഗ്രൂപ്പല്ല. ഞാൻ ഞാൻ കാണുന്ന എല്ലാ സിനിമകളെ പറ്റി റിവ്യൂ ഇടുന്ന ആളാണ്. എന്നോടുള്ള റെസ്പെക്ട് പോയിരുന്നു ജോജു ജോർജിനോടുള്ള. അത് സത്യം പറഞ്ഞാൽ എന്റെ വീട്ടിലെ കഞ്ഞി ഇനി എന്താവുന്നുള്ളതാണ് ഞാൻ. ആ സിനിമ കണ്ടപ്പം പോയതിനേക്കാൾ ഉപരി നിങ്ങൾ ഒരു റിവ്യൂനെ നേരിടുന്ന രീതി കണ്ടിട്ടാണ് റെസ്പെക്ട് പോയത്. നിങ്ങൾ ഈ ജോസഫ് ഒക്കെ പോലത്തെ സിനിമയിൽ നല്ല അഭിനയം കാഴ്ചവെച്ച ആളല്ലേ? നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ആൾ എന്തെങ്കിലും പറയുമ്പോഴത്തെ ഇത്രയും പ്രൊവോക്ഡ് ആവേണ്ട ആവശ്യം എന്താണ്? ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇവിടുത്തെ ഞാനൊരു റിസർച്ച് സ്കോളറാണ്. നിങ്ങൾക്ക് ഇവിടെ വന്ന ക്യാമ്പസ് വന്ന് എന്നെ കാണാം. എനിക്ക് മുള്ള നിങ്ങളുടെ പ്രൊവോക്കേഷന്റെ ആവശ്യമൊന്നുമില്ല, ഞാൻ അല്ലാതെ എല്ലാ ദിവസവും മുള്ളാറുണ്ട്. ഇനി എഴുതും, ആരെ പേടിപ്പിക്കും? ഞാൻ കുറെ നാളെ ഞാനും കുറെ നാളായിട്ട് ഈ പറഞ്ഞ എഴുത്തും കാര്യങ്ങളൊക്കെ ഉള്ള ആളാണ്. ഞാൻ ഒരു മാധ്യമ സ്ഥാപനത്തിൽ വർക്ക് ചെയ്തിരുന്ന ആളാണ്. നിങ്ങളുടെ കൂടുതൽ വരട്ടലൊന്നും വേണ്ട. സർക്കാസും മാസ് ഡയലോഗൊക്കെ ഉള്ള സാർ, പക്ഷെ വർക്കിംഗ് വർക്കാവുന്നവരടുത്ത് പോയി പറയണം. അതും വർക്കായില്ല.
സിനിമയും വർക്ക് ആയില്ല, ഡയലോഗും വർക്ക് ആവുന്നില്ല, കഷ്ടമാണ്. ഭയങ്കര കോമഡിയാണ്. എനിക്കെന്താ, എന്റെ 250 രൂപ പോയി, അതാണ് എന്റെ നഷ്ടം. പടം ഫ്ലോപ്പാണെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് കളക്ഷൻ ഉണ്ടാവും, അതെന്റെ പ്രശ്നമല്ല. എനിക്ക് ആ സിനിമ എന്നെ സാറ്റിസ്ഫൈ ചെയ്തില്ല. എന്താ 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 കാണിച്ചാ പറഞ്ഞ കേട്ടില്ല. ശരി. അപ്പൊ ഇതില് എന്തോ എവിഡിയോ ചെറുതായിട്ട് ജോജു ജോർജിന്റെ വായന്ന് പോയിട്ടുണ്ട്, ചെറുതായിട്ട് എന്തോ ചീത്ത വീഡിയോ കാര്യങ്ങളോ വന്നിട്ടുണ്ട്. അപ്പൊ അതാണ് അവസാനം ഇങ്ങനെ പറയുന്നത്. പക്ഷെ എന്തായാലും ജോജു ജോർജിന് ഇത്രയും ഫ്രസ്ട്രേഷൻ വരാൻ കാരണം എന്തായിരിക്കും എന്ന് നമ്മൾ ആലോചിക്കുന്ന സമയത്ത് നമുക്ക് ആ ഒരു വ്യക്തി, ഈ റിവ്യൂർ എന്ന് പറയുന്ന ആള് ഇട്ട പോസ്റ്റും കാര്യങ്ങളും ഉണ്ട്. ആ പോസ്റ്റും കാര്യങ്ങളും നമ്മൾ വായിച്ചു നോക്കുന്ന സമയത്ത് എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് വെച്ചാല്, അതിലെ ഓരോ സീനെയും എടുത്ത് പറഞ്ഞിട്ട് ഇന്ന സീൻ എന്ന് പറഞ്ഞിട്ട് ഓരോരുത്തരുടെയും ക്യാരക്ടർ എന്താണ് അതിനെ വളരെ മോശം രീതിയിൽ പറഞ്ഞതുപോലെ ഫീൽ ചെയ്തായിരുന്നു. കാരണം ആ ഒരു ആൾ എഴുതിയത് ആളുടെ രീതിയിലാണ്, ആളുടെ അഭിപ്രായമാണ് ആൾ പറഞ്ഞേക്കുന്നത്. പക്ഷെ എനിക്കത് വായിച്ച സമയത്ത് ഫീൽ ചെയ്തൊരു കാര്യം എന്ന് വെച്ചാൽ, വളരെ മോശം രീതിയിൽ ഓരോരോ ക്യാരക്ടറും, അതായത് ഈ ഒരു ജോജു ജോർജിന്റെ ക്യാരക്ടറൊക്കെ, അതായത് എന്താണ് ആ സിനിമയിൽ ഓരോ രംഗങ്ങളും എടുത്തെടുത്ത് പറഞ്ഞതുപോലെ ഫീൽ ചെയ്തു. അതായത് അതിൻ്റെ അകത്തെ കഥ മൊത്തം എടുത്ത് പറഞ്ഞത് വെച്ചതുപോലെ ഫീൽ ചെയ്യുന്നുണ്ട്. അത് എനിക്കങ്ങനെ ഫീൽ ചെയ്തായിരുന്നു എഴുതിയ ആ ഒരു കുറിപ്പും കാര്യങ്ങളൊക്കെ വായിക്കുന്ന സമയത്ത്. അപ്പം അത് തന്നെ ആയിരിക്കാം ഇത് അവസാനമായിട്ട് ഈ ഗുണ്ട അസോസിയേഷൻ അല്ലെങ്കിൽ പെൻഷനേഴ്സ് അസോസിയേഷനെ ഇത് ഫ്രീ ആയിട്ട് ടിക്കറ്റ് എടുത്ത് കാണിച്ചു കൊടുക്കണം. അപ്പോൾ അവർക്ക് ഇത് കണ്ടിട്ട് ബോറ്, തങ്ങൾ എന്താണ് ഇത്രയും നാൾ ചെയ്തുകൊണ്ടിരുന്നതെന്ന് വിചാരിച്ചിട്ട് അവർക്ക് തന്നെ ബോറടിക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ അവസാനമായിട്ട് അവർ പറയുന്നുണ്ട്. അപ്പോൾ ഇതിൽ ജോജു ജോർജിൻ്റെ സംബന്ധിച്ചിടത്തോളം, ജോജു ജോർജ് ഇതിനൊരു എക്സ്പ്ലനേഷനും കാര്യങ്ങളായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ആ ഒരു വീഡിയോ കൂടി നമുക്ക് കാണാം. കാരണം ജോജ് ഇതിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട് എന്തുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പ്രതികരിച്ചത്. കാരണം ഇതിൽ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, അത്രയും കഷ്ടപ്പെട്ട് ആദ്യമായിട്ട് ഡയറക്റ്റ് ചെയ്ത് കൊണ്ടുവരുന്നൊരു ഫിലിം, അത് എല്ലാവരും പ്രേക്ഷകരടക്കം ഏറ്റെടുത്തൊരു മൂവിയാണ്. അത് എല്ലാവർക്കും ഒരേ അഭിപ്രായത്തിൽ പോകുന്നൊരു മൂവിയാണ് ഈ മൂവി. അപ്പോൾ പെട്ടെന്ന് ഒരാൾ വന്നിട്ട് ആവശ്യമില്ലാതെ, അതായത് പിന്നെ ജോജു ജോർജ് പറയുന്ന കുറേ റീസൺസ് കൂടിയുണ്ട് ഈ ഒരു വ്യക്തിനെ വിളിക്കാൻ വേണ്ടിയിട്ട്. ജോജു ജോർജ് പറയുന്ന കുറച്ച് റീസൺസ് കൂടിയുണ്ട്, അപ്പോൾ നമുക്ക് അതുകൂടി ഒന്ന് കേട്ടുനോക്കാം. എല്ലാവർക്കും നമസ്കാരം. വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യം പറയണമെന്ന് തോന്നിയുകൊണ്ടാണ് ഞാൻ രാത്രി തന്നെ ലൈവ് വന്നത്. ആ സമയത്ത് വന്നതിൽ സോറി. ഞാൻ ഭീഷണിപ്പെടുത്തി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആളെ വിളിച്ച് ഭീഷണിപ്പെടുത്തി എന്നുള്ള ഒരു ഫോൺ കോള് പറഞ്ഞ് പ്രചരിക്കുന്നുണ്ട്. അത് ഞാൻ തന്നെ വിളിച്ചതാണ്. അതൊന്നത്തെ കാര്യം, എന്റെ ഒരു വേദി കിട്ടിയോണ്ട് കുറച്ച് കാര്യങ്ങൾ പറയണമെന്ന് തോന്നിയോണ്ടോ ആണ് ഞാനിപ്പോൾ വന്നത്. ദയവായി നല്ല അർത്ഥത്തിൽ എല്ലാവരും എടുക്കണം. കാരണം ഈ സിനിമ ഞാൻ കഴിഞ്ഞ ഇന്റർവ്യൂവിൽ പറഞ്ഞു, ഞാൻ രക്ഷപ്പെട്ട സന്തോഷത്തിലാണെന്ന് പറഞ്ഞു. കാരണം ഒരു സിനിമ ഒരുപാട് വലിയ പൈസ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു സിനിമയാണത്. അപ്പോൾ ആ സിനിമയുടെ പേരിൽ ആദ്യത്തെ 2 ദിവസങ്ങൾ ഡീഗ്രേഡിങ് നമ്മളെ വളരെ തളർത്തി. പക്ഷെ പ്രേക്ഷകർ ആ സിനിമ ഏറ്റെടുത്തു. അത് ഭാഗ്യം എന്നോ ദൈവാനുഗ്രഹം എന്നോ എന്തുവേണമെങ്കിലും വിളിക്കാം. അപ്പോൾ അതിനുശേഷം ഈ സിനിമയുടെ നെഗറ്റീവ് പ്രിന്റ്, ഇതിന്റെ പ്രിന്റുകൾ വന്നു പല സൈറ്റുകളിൽ. നമ്മളിരുന്ന് പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് റിവ്യൂസ് വന്നിട്ടുണ്ട് നെഗറ്റീവായിട്ട്. ഞാൻ ഒരാളെ പോലും വിളിച്ചിട്ടില്ല. അതെല്ലാം അഭിപ്രായ സ്വാതന്ത്ര്യം തന്നെയാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ ജോജു ജോർജ് പറഞ്ഞു വെക്കുന്നത് ഇത്രയും ഇതിന്റെ ഫസ്റ്റ് തന്നെ ഇതിന്റെ പ്രിന്റിങ് കാര്യങ്ങളൊക്കെ വന്നു. അതായത് ഇതിൽ മെയിനായിട്ട് ഞാൻ പറയാം, നമ്മുടെ ഏത് മലയാളം എന്നല്ല, നമ്മൾ കണ്ടുവരുന്നൊരു കാര്യമാണ്, കഷ്ടപ്പെട്ട് ഇവർ മൂവി എടുത്ത ശേഷം, ഇവരെന്നല്ല ആരാണെങ്കിലും മൂവി എടുത്ത് നല്ല രീതിയിൽ വരുന്ന സമയത്ത് പിറ്റേ ദിവസം തന്നെ അതിൻ്റെ പ്രിന്റും കാര്യങ്ങളും ഇറങ്ങുന്ന സമയത്ത് ആർക്കായാലും അതിൻ്റെ ദേഷ്യവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ടോവിനോയുടെ ആമിൻ്റെ കാര്യങ്ങളും നമ്മൾ കണ്ടതാണ്. ആ ഒരു സിനിമയുടെ ഭാഗമായിട്ടും അതിൻ്റെ ഈ പ്രിന്റും കാര്യങ്ങളൊക്കെ ഇറങ്ങിയ സമയത്ത് ജിതിൻ ലാൽ ഇതിനെതിരെ പ്രതികരിച്ചതും കാര്യങ്ങളൊക്കെ വികാരിതമായിട്ട്, ഭയങ്കര വികാരപരമായിട്ടാണ് ആൾ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നത്. അതൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ അതുപോലെ തന്നെയാണ് ജോജു ജോർജും പറയുന്നത്. ഇതിൻ്റെ പ്രിന്റും കാര്യങ്ങളും വരെ പിറ്റേ ദിവസം ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അതുമാത്രമല്ല, ആൾ വേറൊരാളെയും വിളിച്ചിട്ടില്ല ഇതുമായി ബന്ധപ്പെട്ടിട്ട്, ഈ ആളെ മാത്രമേ വിളിച്ചിട്ടുള്ളൂ. അതിനുള്ള കാരണം കൂടി ആൾ പറയുന്നുണ്ട്. എന്റെ സിനിമ ഇഷ്ടമല്ലെങ്കിൽ ഇഷ്ടമല്ല എന്ന് തന്നെ പറയണം. അത് നല്ലതാണെന്ന് പറയണമെന്ന് ഒരിക്കലും പറയുന്നില്ല. പക്ഷേ ഈ പർട്ടിക്കുലർ കക്ഷി ഒരേ റിവ്യൂ ഒരുപാട് സ്ഥലങ്ങളിൽ കോപ്പി പേസ്റ്റ് ചെയ്യുകയും അത് പ്രചരിപ്പിക്കുകയും പലരോടും വ്യക്തിപരമായ കമന്റുകളുടെ അടിയിൽ ഈ സിനിമ കാണരുത് എന്ന് എഴുതുകയും ചെയ്തിട്ടുള്ള ആളാണ്. ഇത്രയും ഈ സിനിമയെക്കുറിച്ച് മോശം പറഞ്ഞിട്ടുള്ള ഒരാളെപ്പോലും ഞാൻ വിളിച്ചിട്ടില്ല, ഞാൻ വിളിക്കത്തുമില്ല.
കാരണം ഞാൻ വിധിയിൽ വിശ്വസിക്കുന്ന ആളാണ്. എനിക്ക് വിധി ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ എനിക്ക് യോഗം ഉണ്ടെങ്കിൽ എനിക്ക് അനുഭവിക്കാൻ പറ്റും, അത്രേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ വളരെ സ്ട്രഗിളാണ് ഒരു സിനിമ നിലനിർത്തിക്കൊണ്ട് പോവുക, അത് സക്സസ് ആവുക എന്ന് പറയുന്നത്. കാരണം ഇത് വിനോദ ഉപാധിയാണെങ്കിലും എന്നെ സംബന്ധിച്ചിടത്തോളം ജീവിത പ്രശ്നമാണത്. കാരണം ഞാൻ പ്രൊഡ്യൂസർ ആയതുകൊണ്ട് ഞാൻ അധികം സിനിമകളിലൊന്നും അഭിനയിക്കാറുമില്ല. എടുക്കുന്ന റിസ്കുകൾ വലുതായതുകൊണ്ട് തന്നെ അതിനൊരു ഇതുണ്ട്. അപ്പോൾ ഞാൻ അദ്ദേഹത്തെ വിളിച്ച് പറയാനുള്ള മെയിൻ കാരണം അഭിപ്രായ സ്വാതന്ത്ര്യം എന്നുള്ള വാക്കിലല്ല, ഒരിക്കലും റിവ്യൂവിന്റെ പേരിലല്ല. റിവ്യൂ പറയണം, എന്റെ പടം മോശമാണെങ്കിൽ പറഞ്ഞോളൂ. ഇത് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് ഡിഗ്രേഡിങ് നടന്നിട്ടുണ്ട്. പക്ഷേ ഒരുപാട് സ്ഥലങ്ങളിൽ ഇത് കോപ്പി പേസ്റ്റ് ചെയ്യപ്പെട്ടു, കമന്റുകൾ വന്നു. അപ്പൊ പർപ്പസ്ഫുള്ളി ഒരാൾ ചെയ്യുന്നതാണ്. അപ്പൊ അയാളോട് എനിക്ക് സംസാരിക്കണം തോന്നി. കാരണം എന്റെ 2 വർഷത്തെ അധ്വാനമാണ് ആ സിനിമ. അപ്പൊ ഞാൻ അയാളെ വിളിച്ച് സംസാരിച്ചു, ഇത് സത്യമാണ്, അത് സംസാരിച്ചതെല്ലാം തന്നെ. ഞാൻ നിയമപരമായിട്ട് എനിക്ക് കിട്ടിയ രേഖകൾ വെച്ചിട്ട് ഞാൻ നിയമപരമായിട്ട് മുന്നോട്ട് പോകുക തന്നെ ചെയ്യും. എനിക്ക് ഇദ്ദേഹത്തിന് അറിയ പോലുമില്ല, വ്യക്തിപരമായിട്ട് വൈരാഗ്യം തോന്നാനായിട്ട് എനിക്ക് മുൻപരിചയമൊന്നുമില്ല. അപ്പോൾ എന്നെ കരുതിക്കൂട്ടി ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്നത് കാണുമ്പോഴുള്ള ദേഷ്യവും പ്രയാസവും ഒക്കെ എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ ആള് പറയുന്നത് വ്യക്തമായിട്ട് തന്നെ കരുതി കൂട്ടിയിട്ടാണ് ഈ ഒരാള് എല്ലാവരുടെയും പോയി കമന്റ് ഇടുന്നതും, അതുപോലെ തന്നെ ഈ സിനിമ കാണരുത് എന്ന് പലരോടും പോയി പറഞ്ഞതും, അതിനുള്ള കമന്റും സ്ക്രീൻഷോട്ടും ഒക്കെ ചിലപ്പോൾ അവർ കണ്ടിട്ടുണ്ടാവാം, അവർക്ക് എല്ലാവരും കണ്ടിട്ട് അയച്ചു കൊടുത്തിട്ടുണ്ടാവാം. അപ്പൊ അതുകൊണ്ടായിരിക്കാം ജോജി ജോർജ് പറയുന്നത് വ്യക്തമായിട്ടുള്ള റീസൺ ഉണ്ട് ഈ ഒരു വ്യക്തിക്കെതിരെ ഞാൻ വിളിച്ചിട്ട് ഇങ്ങനെ ദേഷ്യപ്പെട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ ചെയ്യില്ല, ഇതുവരെ ഞാൻ ആരെയും അങ്ങനെ വിളിച്ചിട്ടും കൂടിയില്ല എന്നാണ് പറയുന്നത്. അത് ഞാൻ റിയാക്ട് ചെയ്യും. അത് എന്ന് വെച്ചാൽ അത് എന്റെ ജീവിതമാണത്. കാരണം ഞാൻ വെച്ചിരിക്കുന്നത് എടുത്തിരിക്കുന്ന റിസ്ക് അതാണ്. അതൊരിക്കലും പ്രേക്ഷകരോടോ നന്ദികേടോ അഭിപ്രായം പറയുന്നവരോട് ഉള്ള എന്റെ ധാർഷ്ട്യമോ എന്റെ സ്വഭാവം ഒന്നും അല്ല അതിൽ പ്രകടമാകുന്നത്. കാരണം ഞാൻ പറഞ്ഞത്, ഞാൻ എപ്പോഴും പറയണ്ട, എന്റെ ലൈഫ് എപ്പോഴും ഒരു സർവൈവൽ മോഡിലാണ് പോവുക. എനിക്ക് ടേക്കൺ ഫോർ ഗ്രാൻഡഡ് ആയിട്ട് ഒന്നും കിട്ടിയിട്ടില്ല ജീവിതത്തിൽ. അപ്പോൾ ഇങ്ങനെ ഉപദ്രവിക്കുമ്പോൾ പർപ്പസ്ഫുള്ളി എത്രയെത്ര ഡീഗ്രേഡിങ്ങൾ, അതുപോലെ തന്നെ ഒരു സിനിമയുടെ കഥയുടെ സ്പോയിലർ പ്രചരിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ചെയ്യുന്ന ഒരു റിവ്യൂ ചെയ്യുന്ന ഒരാളും ചെയ്യാറില്ല. അങ്ങനെ ഇതിലെ മെയിൻ കാര്യം പറഞ്ഞിട്ടാണ് അയാൾ എഴുതിയിട്ടുള്ളത്. അതൊരിക്കലും പറയാൻ പാടില്ലാത്തതാണ്. പിന്നെ പേഴ്സണലി കമന്റുകളുടെ ഇടയിൽ ഈ സിനിമ ഞാൻ സജസ്റ്റ് ചെയ്യില്ല, ഞാൻ കാണാൻ പാടില്ല, ഇതെല്ലാം എന്റെ ഉണ്ട്, ഞാൻ വെറുതെ പറയുന്നതല്ല. ഇതാണ് ഞാൻ ആദ്യം തന്നെ പറഞ്ഞത്, ഈ വ്യക്തി എഴുതിയിട്ടത് വായിച്ചപ്പോൾ ഞാൻ ഈ സിനിമ കണ്ടിട്ടില്ല. അപ്പോൾ അത് വായിച്ചപ്പോൾ തന്നെ, പകുതി വായിച്ചപ്പോൾ തന്നെ ഏകദേശം എന്ത് റോളാണ്, അതായത് ജോജു ജോർജ് ചെയ്യുന്നത്, ജുനൈസ് ചെയ്യുന്നത്, അതുപോലെ തന്നെ പലരും സീമ ചെയ്യുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് പറഞ്ഞുകൊണ്ട് അവരെ മോശം രീതിയിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ആൾ ഇട്ടേക്കുന്നത്, അതായത് ഇങ്ങനെ എഴുതിയിട്ടേക്കുന്നത്. അപ്പോൾ ഇതുവരെ ഈ സിനിമ കാണാത്ത ഒരു മനുഷ്യനത് വായിക്കുന്ന സമയത്ത് വ്യക്തമായിട്ട് ഒരു ദേഷ്യം വരും. അതായത് നമ്മൾ കണ്ടിട്ടില്ല, നമുക്ക് ആദ്യമായിട്ട് ഇപ്പം നാളെയോ മറ്റന്നാളോ ടിക്കറ്റ് എടുക്കാൻ പോകുന്ന ഒരാളാണെന്ന് വിചാരിക്കാം, ഇത് വായിച്ചിട്ടാണ് പോകുന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു മൊത്തം നമ്മുടെ പോവും. കാരണം ഇതൊക്കെ നമ്മുടെ മൈൻഡിലുണ്ടാവും. അപ്പോൾ അത് ഈ ഒരു സംഭവം ഇതുവരെ കാണാത്ത അല്ലെങ്കിൽ സിനിമ കാണാത്ത ഒരാൾക്ക് അങ്ങനെ തോന്നണമെങ്കിൽ അതുപോലെ തന്നെ അയാൾക്കെല്ലാം പറഞ്ഞു കൊടുക്കുന്നത് പോലെയാണ്, ഇതാണ് ഇന്ന ആളുടെ വേഷം, ഇതാണ് ഇന്ന ആളുടെ വേഷം, ഇതാണ്, അതായത് ഇവർ ചെയ്യുന്നത് ഇന്ന കഥാപാത്രമാണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞു കൊടുത്താൽ പിന്നെ നമ്മൾ നാളെ മൂവി കാണാൻ പോകുന്ന ആൾക്കാർക്ക് അതിലെന്താണ് ഒരു വേറെ ഇതുണ്ടാവും. ഇത് ശരിക്കും പറഞ്ഞാൽ സ്പോയിലറായിട്ട് എനിക്കും ആദ്യം തന്നെ തോന്നിയായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ വീഡിയോയിൽ തുടങ്ങുമ്പോൾ തന്നെ പറഞ്ഞത് അത് വായിച്ചപ്പോൾ തന്നെ എനിക്ക് സ്പോയിലറായിട്ട് ഫീൽ ചെയ്തായിരുന്നു. അപ്പോൾ പിന്നെ നമുക്കത് അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തായാലും ഇതിൻ്റെ ഡയറക്ടറായിട്ടുള്ള ജോജു ജോർജിന് എത്രമാത്രം അതിൽ നിന്ന് വിഷമമായിട്ടുണ്ടാവും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നേയുള്ളു. ആ ഒരു വിഷമത്തിലായിരിക്കും ആളെന്തായാലും വിളിച്ചിട്ടുണ്ടാവുന്നത്. അപ്പോൾ ഒരു സ്പോയിലർ പറയുക, അത് ഇത്രയും കോസ്റ്റുള്ള ഒരു സിനിമ, സിനിമയുടെ അഭിപ്രായം ആർട്ടാണ് ആൾക്കാർ പറയുന്നത്, അതല്ല. പക്ഷെ ഇത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എന്റെ കൂടെ നിൽക്കുന്ന എന്റെ പ്രൊഡ്യൂസേഴ്സ്, ഞാൻ, എന്റെ കൂടെ നിൽക്കുന്ന ആർട്ടിസ്റ്റുകൾ എല്ലാവർക്കും ജീവിത പ്രശ്നമാണത്. കാരണം ഇത് സക്സസ് ആയേ പറ്റൂ. അപ്പോൾ തെറ്റിദ്ധരിക്കപ്പെടാതിരിക്കാൻ വേണ്ടി മാത്രമാണ് ഞാനിതിൽ വന്നത്. എന്റെ സ്റ്റാൻഡ് ഞാൻ അയാളെ വിളിച്ചതാണ്, ഞാൻ സംസാരിച്ചതാണ്. പക്ഷെ ഇദ്ദേഹം ചെയ്തതിന്റെ ഉത്തരം എനിക്ക് കിട്ടിയിട്ടില്ല, കിട്ടണം എനിക്ക്. കാരണം അത് നിയമപരമായിട്ട് ഞാൻ എങ്ങനെയാണോ അത് ഞാൻ അതിന് എനിക്ക് ഉത്തരം കിട്ടണം. കാരണം എന്റെ സിനിമയുടെ സ്പോയിലർ പറയാം, ഇപ്പോൾ വ്ളോഗർമാരെ ചെയ്യുമ്പോൾ അവർ റിവ്യൂ പറയും, അവരൊരിക്കലും വേറെ പേജുകളിൽ പോയിട്ട് കോപ്പി പേസ്റ്റ് ചെയ്യാറില്ല. ഇത് ഒരുപാട് പേജുകളിൽ കോപ്പി പേസ്റ്റ് ചെയ്തുകൊണ്ട് ബോധപൂർവം അതിന് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇവിടെ ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്, നമ്മുടെ സിനിമകളെ ഡീഗ്രേഡ് ചെയ്യുന്ന കാര്യങ്ങൾ. കാരണം ഒരു പ്രൊഡ്യൂസറുടെ ഭാഗത്തുനിന്ന് അയാൾ ഒറ്റപ്പെട്ട നിൽക്കത്തുള്ളൂ എപ്പോഴും, കാരണം കാശുള്ളവരാണ് പ്രൊഡ്യൂസർ. അപ്പോൾ അതുകൊണ്ട് എന്തൊരു പ്രശ്നമാണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ സ്ട്രഗിൾ ചെയ്യാണ് ഇതിൻ്റെ നെഗറ്റീവ്, ഇതിൻ്റെ ലിങ്കുകൾ അടിച്ചു കളയുക, സൈറ്റിൽ വരുന്ന ഒരു ഗ്രൂപ്പിൽ നിന്ന് പൈറസി ഡിപ്പാർട്ട്മെന്റ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക,
ഒരു ഗ്രൂപ്പ് ഇരുന്നിട്ട് ഇങ്ങനെ ഡീഗ്രേഡിങ് ചെയ്യുന്നത് മാക്സിമം തടയാൻ ശ്രമിക്കുക. പക്ഷെ എന്നെ ഇതിലെല്ലാം രക്ഷിച്ചത് ജനങ്ങളാണ്. കാരണം ഈ സിനിമയെ കുറിച്ച് പേഴ്സണലായിട്ട് റിവ്യൂ ഇട്ട് എന്നെ, ഇപ്പൊ എന്റെ അഭിനയം വളരെ മോശമാണെന്ന് അദ്ദേഹം പറയുന്നുണ്ട്, ഈ സിനിമയിലെ ടേക്കിങ്സ് വളരെ മോശമാണെന്ന് പറയുന്നുണ്ട്. പക്ഷെ ഈ സിനിമയിൽ ഞാൻ മാത്രമല്ല, ഈ സിനിമയിൽ വളരെ വലിയ കലാകാരന്മാർ വർക്ക് ചെയ്തിട്ടുണ്ട്. വേണു സാർ മുതൽ ഈ പറയുന്ന സീനുകൾ പലതും വേണു സാറ് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് തെറ്റുപറ്റില്ല, അദ്ദേഹത്തിന് തെറ്റുപറ്റില്ല. കാരണം അദ്ദേഹം ലെജൻഡറി ക്യാമറമാനാണ്. ഇതിൽ വർക്ക് ചെയ്തിട്ടുള്ള എല്ലാവരും അതുപോലെ ഒരു ക്വാളിറ്റി ചെയ്തിട്ടുണ്ട്, ഒരു വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ സിനിമ അന്നിട്ടും അത് മോശമാണെന്ന് പറയുകയാണെങ്കിൽ മോശമാണെന്ന് പറയട്ടെ എന്നുള്ളൂ. ഞാൻ, എനിക്ക് ഒരുപാട് ശത്രുക്കളുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്നെ ഇഷ്ടമല്ലാത്തവർ, എന്നോട് താല്പര്യമില്ലാത്തവർ ഒക്കെയുണ്ട്. പക്ഷെ അത് എന്നോട് വ്യക്തിപരമായിട്ട് കാണിക്കാം, ഞാൻ അവരോട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ. പക്ഷേ ഒരു സിനിമ എന്ന് പറയുന്നത്, എൻ്റെ ഒരു സിനിമ എന്ന് പറയുന്നത് എൻ്റെ മാത്രമല്ല, അത് ഒരുപാട് പേരുടെ കാര്യമാണ്. അതിന് പർപ്പസ്ഫുള്ളി ഇങ്ങനെ ഒരു കാര്യം ചെയ്യരുത്, ദയവ് ചെയ്ത്. എൻ്റെന്നുള്ളത് ആരുടെ പടത്തിലും അങ്ങനെ ചെയ്തതുകൊണ്ട് ഒന്നും സംഭവിക്കാൻ അവർക്ക് ഒരു സിനിമയെ തകർക്കാൻ പറ്റത്തില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് പണി എന്നുള്ള സിനിമ. പക്ഷെ അത് വളരെ വേദനാജനകമായിട്ടുള്ള കാര്യമാണ്, വളരെ ഇമോഷണലാണ് കാര്യങ്ങൾ. കാരണം അത്രയും വർക്ക് ചെയ്തിട്ടാണ് നമ്മൾ, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഒരു സിനിമയിലും അഭിനയിക്കാതെ വർക്ക് ചെയ്തതാണ്. അതൊന്നും ഇതിൽ വലിയ കാര്യമായിട്ട് പറയേണ്ട കാര്യമല്ല, അത് എൻ്റെ ആവശ്യമായതുകൊണ്ട് ഞാൻ വർക്ക് ചെയ്തു. പക്ഷേ ഞാൻ അതിന് കൊടുത്തത് എൻ്റെ, എനിക്ക് എന്തറിയുന്നു അതാണ്. ഇതിൽ കഴിഞ്ഞ് അതിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് എനിക്ക് എൻ്റെ ടാലൻ്റ് അത്രയേ ഉള്ളൂ എന്ന് പറയാൻ എനിക്ക് പറ്റത്തുള്ളൂ. കാരണം എനിക്ക് ഇത്രേ അറിയുള്ളൂ. പക്ഷേ ഈ സിനിമ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താ പറയേണ്ടത്? ആ സിനിമ നല്ലതാണെന്ന് പറയണോ? ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ 100% പണിയെടുത്തുനിന്ന് മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ, ഞങ്ങളുടെ കൂടെയുള്ള എല്ലാവരും. പക്ഷെ അത് വിട്ടിട്ട് ആ സിനിമ ഭയങ്കര ക്ലാസിക് മൂവിയാണെന്നോ ഭയങ്കര പഠിക്കേണ്ട പടമാണെന്നോ ഒന്നുമല്ല പറയുന്നത്. അത് ഞാൻ കഴിഞ്ഞ ഇൻ്റർവ്യൂവിൽ പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ പിന്നാലെ ഒന്നും പറയാനില്ല. രക്ഷപ്പെട്ടു, അതിന് ദൈവത്തിന് നന്ദി എന്ന് പറഞ്ഞിരിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷെ ഞാൻ ഒരാളുടെ മെക്കിട്ട് കയറാൻ പോകുന്നതുമല്ല. അപ്പോൾ ഒരുപാട് നിങ്ങൾ ഉദ്ദേശിക്കുന്നതിനേക്കാൾ കൂടുതൽ ഡീഗ്രേഡിങ് നടന്ന് കഷ്ടപ്പെട്ട് കയറി വന്നൊരു പടമാണ് പണി. അപ്പോൾ അതിനോട് പേഴ്സണൽ ശത്രുതയേക്കാൾ ഉപരി ബിസിനസ്സിൻ്റെതായിട്ടുള്ള ശത്രുതകൾ ഈ സിനിമയോട് പലർക്കും ഉണ്ടാവാം, അല്ലെങ്കിൽ എന്നോട്. അപ്പോൾ ഇതിൽ വ്യക്തമായിട്ട് ജോജു ജോർജ് പറയുന്ന കാര്യം നമുക്കറിയാം. ജോജു ജോർജിനെ പറ്റിയിട്ട് നമ്മൾ പറയേണ്ട ആവശ്യമില്ല. നമുക്ക് എല്ലാവർക്കും റെസ്പെക്റ്റ് ഉള്ളൊരു മനുഷ്യൻ തന്നെയാണ് ജോജു ജോർജ് എന്ന് പറയുന്നത്. കാരണം ആളുടെ എളിമ കൊണ്ടാണെങ്കിലും ആളുടെ സ്വഭാവം കൊണ്ടാണെങ്കിലും ആള് ചെയ്യുന്ന സിനിമകൾ കൊണ്ടാണെങ്കിലും എല്ലാം കൊണ്ടും നമുക്ക് ഏറെ പ്രിയങ്കരനായിട്ടുള്ള ഒരാൾ കൂടിയാണ് ജോജു ജോർജ്. അങ്ങനെയുള്ള ഒരാളെ, ഇങ്ങനെ ഒരു ആളെ വിളിച്ചു എന്ന് പറയുന്ന സമയത്ത് തന്നെ എല്ലാവർക്കും ഭയങ്കര ക്യൂരിയോസിറ്റി ആയിരിക്കും. കാരണം ഉണ്ണിമൂന്തനുമായിട്ട് സീക്രട്ട് ഏജൻറ്റിൻ്റെ ഒരു കോൾ റെക്കോർഡ് വന്ന സമയത്ത് തന്നെ അത് എത്രത്തോളം ഇഷ്യൂ ആയതാണെന്ന് നമുക്കറിയാം. അപ്പോൾ അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് ജോജു ജോർജ് വിളിച്ചു എന്ന് പറയുന്ന സമയത്ത് അവിടെ അത് അതിനേക്കാളും വലിയ രീതിയിൽ ഇത് പോകും. കാരണം ആരും പ്രതീക്ഷിക്കുന്നില്ല. ജോജു ജോർജ് എന്ന് പറയുന്നത് അത്രയും എന്താ പറയുക, കഴിവുള്ള ഒരാളാണ്. അതുപോലെ തന്നെ ഈ സിനിമ എന്ന് പറയുന്നത് അത്യധികം എല്ലാവരുടെയും മുന്നിൽ അത്രയും മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഒരു സിനിമയാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു സിനിമേനെ, എനിക്ക് സത്യം പറഞ്ഞാൽ അത് വായിച്ച സമയത്ത് ഭയങ്കര സ്പോയിലറായിട്ടാണ് തോന്നിയത്. കാരണം ഞാൻ ആ സിനിമ കണ്ടിട്ടില്ല. കാണാത്ത ഞാനത് വായിക്കുന്ന സമയത്ത് അതിൽ പകുതി വായിച്ചപ്പോൾ തന്നെ എനിക്ക് നിർത്താൻ തോന്നി. കാരണം ഞാൻ ആ സിനിമ കാണാൻ പോകുന്നേ ഉള്ളൂ. കാണാൻ പോകുന്ന ഒരാളത് വായിക്കുമ്പോൾ നമുക്ക് പിന്നെ എന്ത് ക്യൂരിയോസിറ്റിയാണ് ആ സിനിമയെന്ന് കിട്ടുക. അപ്പം ആ കഥ മൊത്തം അവിടെ എഴുതി വെച്ചേക്കുവാണ്. അത് മാത്രമല്ല, എന്നിട്ട് ഇന്ന കഥാപാത്രം ചെയ്തേക്കുന്നത് ഇന്ന റോളാണ്, അല്ലെങ്കിൽ ഇതൊക്കെ ചെയ്തേക്കുന്നത് ഇന്ന കാര്യങ്ങളാണ് എന്ന് വ്യക്തമായിട്ട് അതിൽ പറയുന്നുണ്ട്. അപ്പം നമുക്ക് പോലും ദേഷ്യം വരും. അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷനിൽ ഒരു ഡയറക്ടറായ ജോജു ജോർജ് ഇങ്ങനെ വിളിച്ചതിൽ നമുക്കൊന്നും പറയാനില്ല. കാരണം അത് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സിനിമയാണ്. അതായത് അല്ലെങ്കിൽ ഒ ടി ടിയിൽ ഇറങ്ങിയിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ആണെങ്കിൽ നമുക്ക് പോട്ടി എന്തെങ്കിലും വെക്കാം. പക്ഷേ ഇത് അതൊന്നുമല്ല. ഇത് ആകെ ഇറങ്ങിയിട്ട് 2-3 ദിവസമേ ആയുള്ളൂ. അതിന് മുൻപ് തന്നെ ഇങ്ങനെയുള്ള എന്താ പറയേണ്ടത്, വ്യാജ പ്രിന്റ് ഇറങ്ങി, അതിനിടയ്ക്ക് ഡീഗ്രേഡിങ് വേറെ നടക്കുന്നുണ്ടാവും. അപ്പോൾ അവർ അത്രയും പൈസ ഇറക്കി, അത്രയും എഫേർട്ട്, 2 കൊല്ലം ഇട്ടിട്ട് എടുക്കുന്ന ഒരു ഫിലിമാണ്. അപ്പോൾ അവിടെ പോയിട്ട് എനിക്ക് സീരിയസ്ലി അതൊരു സ്പോയിലർ തന്നെയാണ്. അപ്പോൾ ഈ സ്പോയിലറായിട്ട് നമുക്ക് റിവ്യൂ പറയാം. റിവ്യൂ അതായത് ഈ സിനിമ കൊള്ളാം, ഈ സിനിമയിൽ ഇന്ന ഭാഗങ്ങൾ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ട് പറയാം. പക്ഷേ ഇത് വ്യക്തമായി കഥാപാത്രങ്ങൾ എടുത്തു പറഞ്ഞ്, കഥാപാത്രങ്ങൾ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞ് അതെല്ലാം അവിടെ പറഞ്ഞു വെച്ചാൽ ഓൾറെഡി ആ സിനിമ പുറത്തായി കഴിഞ്ഞു. ഇത് FB വായിക്കണത് മാത്രമല്ല, ഇതിലെ വാട്സപ്പിൽ, അതിൽ സോഷ്യൽ മീഡിയയിൽ മൊത്തം ഷെയറായി പോയാൽ പിന്നെ ഈ സിനിമ അവിടെ പൊളിഞ്ഞു. ഇനിയിപ്പം ഈ ഒരു സംഭവം ഈ ഒരു വ്യക്തിയെ കൊണ്ട് ആരെങ്കിലും ചെയ്യിച്ചതാണോ എന്ന് വരെ ജോജു ജോർജ് പറയുന്നുണ്ട്. കാരണം ഒരുപാട് ശത്രുക്കളുണ്ട്, ബിസിനസ് പരമായിട്ടും കാര്യങ്ങൾ ഒരുപാട് ശത്രുക്കളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ആരാണ് ചെയ്യിച്ചതെന്നോ അല്ലെങ്കിൽ ഇയാൾ സ്വന്തം ചെയ്തതാണെങ്കിൽ തന്നെ നമുക്ക്
അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലാണ് അയാൾ അത് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ജോജു ജോർജ് വന്നിട്ട് പറഞ്ഞു എന്നുള്ളതാണ് ഇവിടെ മെയിൻ ആയിട്ടുള്ളൊരു കാര്യം. എല്ലാവർക്കും പ്രതീക്ഷിക്കാത്ത ഒരാളാണ് ജോജു ജോർജ്. ജോജു ജോർജ് ഇവിടെ വിളിച്ചിട്ട് ഒരാളെ എന്താ പറയുക സംസാരിച്ചു എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ ഒരു മോശം രീതിയിൽ സംസാരിച്ചു എന്ന് പറയുന്ന സമയത്ത് എന്തായാലും എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇതുണ്ടാവും. പക്ഷെ ആളുടെ ഭാഗത്തു നിന്ന് വന്നൊരു എക്സ്പ്ലനേഷൻ ഇതാണ്, ആൾ ഇതേവരെ ഇങ്ങനെ ആരെയും വിളിച്ചിട്ടോ കാര്യങ്ങളൊന്നും ഇല്ല, പക്ഷേ ഈ ഒരു വ്യക്തി എല്ലാവരുടെയും പോയിട്ട് ഇങ്ങനെ മോശം കമൻറ്റുകളും കാര്യങ്ങളും ഇടുന്നതിൻ്റെ സ്ക്രീൻഷോട്ടുകൾ അടക്കം ആളുടെ കയ്യിലുണ്ടെന്ന് പറയുന്നുണ്ട്. ഈ സിനിമ കാണരുത് എന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ഇയാൾ ഡീഗ്രേഡിങ്ങും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഇവർ നിയമപരമായിട്ട് ഈ ഒരു വ്യക്തിക്കെതിരെ പോകുന്നുണ്ടെന്നും പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു വ്യക്തി തന്നെയാണ് കോൾ റെക്കോർഡും കാര്യങ്ങളൊക്കെ എടുത്ത് പുറത്തും കാര്യങ്ങളൊക്കെ ഇട്ടത്. അപ്പോൾ എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും താഴെ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ആരുടെ ഭാഗത്താണ് നിങ്ങൾക്ക് ന്യായമായിട്ട് തോന്നുന്നത് എന്തായാലും നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. ഞാൻ ട്രോൾ പേജസിലും കാര്യങ്ങളിലൊക്കെ ഇത് കണ്ട സമയത്ത് കൂടുതൽ പേരും അതായത് പോള് ചെയ്തേക്കുന്നത് ജോജു ജോർജിന് വേണ്ടി തന്നെയാണ്. കാരണം അയാളുടെ ഭാഗത്ത് ശരിയുണ്ടോ, പലരും അയാൾ എഴുതിയ കുറിപ്പ് കാണാതെ ജോജു ജോർജ് തെറ്റാണ് പറഞ്ഞതെന്ന് പറയുന്നുണ്ട്. പക്ഷേ അയാൾ എഴുതിയ കുറിപ്പ് വായിച്ച ശേഷമാണ് എനിക്ക് പോലും, ഞാൻ ആദ്യം ജോജു ജോർജിൻ്റെ ആ ഒരു വോയിസ് മാത്രം കേട്ട സമയത്ത് ഞാൻ ഇങ്ങനെ വിചാരിച്ചു, ഷോ ഇങ്ങനെ എന്തിനാ പറഞ്ഞതെന്ന്. പക്ഷേ പിന്നീട് ഞാൻ FB പോയിട്ട് അയാൾ എഴുതിയ കുറിപ്പ് മൊത്തം വായിച്ച് നോക്കിയപ്പോഴാണ് സത്യം പറഞ്ഞാൽ കഥ ആരാണ് എന്താണെന്നൊക്കെ അയാളോട് പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ ആർക്കാണെങ്കിലും ദേഷ്യം വരും. എനിക്ക് എൻ്റെ ഒരു ഒപ്പീനിയൻ വെച്ചിട്ട് ജോജു ജോർജ് ഒരു ഡയറക്ടർ എന്നുള്ള നിലയിലാണ് ആളെ വിളിച്ചിട്ട് പറഞ്ഞേക്കുന്നത്. അത്രക്ക് അറിയാതെ ആളുടെ വായിൽ നിന്ന് എന്തോ വീണിട്ടുണ്ട്, ആ ഒരു വാക്കോ കാര്യങ്ങളോ വീണിട്ടുണ്ട്, ചീത്ത വാക്കങ്ങനെ വീണിട്ടുണ്ട് തോന്നുന്നു. അപ്പോൾ അതിൻ്റെ പേരിലാണ് എന്തായാലും അതിപ്പം സാധാരണയാണ്, അപ്പോൾ വിളിക്കും പറയാണ്ട് പറഞ്ഞതാണ്. അല്ലാതെ ഉണ്ണിമുന്തനും സീക്രട്ട് ഏജൻറ്റും പോലെയൊന്നും എന്തായാലും അവർ സംസാരിച്ചിട്ടില്ല. അപ്പോൾ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും താഴെ കമൻറ്റ് ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കണ്ടതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.